മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സങ്കീർത്തനം 84:10, The book of Psalms chapter 84 verse 10. അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ആയിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വാടുന്നതിനേക്കാൾ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ദൈവം തന്നിരിക്കുന്ന സേവന രംഗം അപ്രധാനമാണല്ലോ. ആരാലും അറിയപ്പെടാത്ത ജീവിതം നയിച്ച് ആയുസ് അവസാനിപ്പിക്കണമല്ലോ എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നവരായിരിക്കാം നമ്മളിൽ ചിലരെല്ലാം. പക്ഷേ സങ്കീർത്തകന്റെ ചിന്ത വിഭിന്നമാണ്. ദൈവത്തോട് ചേർന്ന് അപ്രധാനമായ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നതാണ് ദൈവത്തെ കൂടാതെ പ്രശസ്തനാകുന്നതിലേറെ നല്ലത്. ദൈവത്തോട് ചേർന്ന് വളരെ അപ്രധാനമെന്ന് ലോകം കരുതുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് ദൈവസാന്നിധ്യം അവഗണിച്ചുകൊണ്ട് വൻ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനേക്കാൾ മഹത്തരമാണ്. ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നവരെ ദൈവം വലിയവരാക്കും. അല്പത്തിൽ വിശ്വസ്തരായവരെ അധികത്തിന് ചുമതല ഏൽപ്പിക്കുന്നവരാണ് ദൈവമെന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഊർ നഗരത്തിലെ സുഖജീവിതം ഉപേക്ഷിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ നാടും വീടും വിട്ടിറങ്ങിയ അബ്രാഹാമിനെ ദൈവം വലിയവനാക്കി. കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് അവരോടുകൂടി ജീവിച്ചു മരിക്കുന്നത് ലോകപ്രകാരം പ്രശസ്തിയിലേക്ക് വരാനുള്ള മാർഗമല്ല. ഫാദർ ഡാമിയൻ അപ്രകാരമുള്ള സേവനത്തിനായി സ്വന്തം ജീവിതം സമർപ്പിച്ചു. ഇന്ന് ലോകം അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ആഫ്രിക്കയിലെ കാപ്പിരികളുടെ നാട്ടിൽ സേവനം ചെയ്യാൻ പ്രശസ്തി നേടാമെന്ന് ആൽബർട്ട് ഷ്വൈറ്റ്സർ ചിന്തിച്ചില്ല. ലോകം അദ്ദേഹത്തെ അറിഞ്ഞു ബഹുമാനിക്കുന്നു. കൽക്കട്ടയിലെ ചേരി പ്രദേശ നിവാസികളെ ശുശ്രൂഷിക്കുന്നത് സുഖജീവിതത്തെക്കാൾ അഭികാമ്യമെന്ന് കണ്ട വിശുദ്ധ മദർ തെരേസയെ ലോകം വിശുദ്ധിയായി അംഗീകരിച്ച് ബഹുമാനിക്കുന്നു. പൊതുജന ശ്രദ്ധ ആകർഷിക്കുവാൻ സാധിക്കാത്ത സേവനത്തിനാണ് ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഒട്ടും നിരാശപ്പെടരുത്. ദൈവം തക്ക സമയം നമ്മെ ഉയർത്തും. എവിടെ പ്രവർത്തിക്കുന്നു എന്നല്ല, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ് പ്രധാനം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.